തനിച്ചായി പോകുന്ന നിമിഷങ്ങളിൽ ഒരു ചെറിയ തലോടൽ പോലും വലിയൊരു ആശ്വാസമാണല്ലേ. ആ പാവ പഞ്ചിന് വെറുമൊരു കളിപ്പാട്ടായിരുന്നില്ല, അവൻ്റെ മുഴുവൻ ലോകം തന്നെയായിരുന്നു. ഒറ്റപ്പെട്ട ഹൃദയങ്ങൾക്ക് ചെറിയൊരു ആശ്വാസം പോലും വലിയ ശക്തിയാകുന്ന ഒരു പാവ. അവനെ കേൾക്കുന്ന, അവനെ മനസ്സിലാക്കുന്ന, അവനെ സുരക്ഷിതമാക്കുന്ന ഒരു ചെറിയ ലോകം തന്നെയായിരുന്നു ആ ഒരു പാവ. ജീവിതത്തിലെ നമ്മളും പലപ്പോഴും അങ്ങനെ തന്നെയല്ലേ. വേദനകൾ വന്നപ്പോൾ, ആരും മനസ്സിലാക്കാത്തപ്പോൾ, ഒറ്റപ്പെട്ടതായി തോന്നുമ്പോൾ നമുക്കൊരു സുരക്ഷിത ഇടം വേണ്ടി വരും. നമ്മളെ കേൾക്കുന്ന ഒരാള്, നമ്മളെ വിധിക്കാത്ത ഒരാള്, നമ്മളെ തളരുമ്പോൾ ചേർത്ത് പിടിക്കുന്ന ഒരാള്. പരിഗണിക്കപ്പെടുക എന്നതാണ് പലപ്പോഴും ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആശ്വാസം. ആ പഞ്ച് തന്റെ പാവയെപ്പോലെ നമ്മളും ആരുടെയെങ്കിലും ജീവിതത്തിൽ ഒരു സേഫ് പ്ലേസ് ആകട്ടെ. നമുക്കും അങ്ങനെ മനസ്സ് തുറന്ന് നിൽക്കാൻ കഴിയുന്ന ആളുകളെ ലഭിക്കട്ടെ.